ക്ലാസ് മുറികളിലെ പഠനത്തിനൊപ്പം കളിക്കളത്തിലെ വിനോദവും കുട്ടികൾക്ക് സമ്മാനിച്ച് ആളൂർ സെന്റ് ജോസഫ് LP സ്കൂൾ. കുട്ടികളെ ആകർഷിക്കാൻ വിദ്യാലയ മുറ്റത്ത് മികച്ച പാർക്കാണ് സ്കൂൾ അധികൃതർ ഒരുക്കിയിരിക്കുന്നത്. ആളൂർ സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ അധീനതയിലുള്ള സെന്റ് ജോസഫ് LP സ്കൂളിലാണ് ആധുനിക കളിയുപകരണങ്ങൾ ഉപയോഗിച്ച് പാർക്ക് ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം 6 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പാർക്ക് സജ്ജീകരിച്ചിട്ടുള്ളത്. ആളൂർ ഇടവകാംഗമായിരുന്ന ഫാദർ ലൂയിസ് എടക്കളത്തൂരിന്റെ സ്മരണാർത്ഥമാണ് പാർക്ക് സജ്ജമാക്കിയത്. വിദ്യാലയത്തിന്റെ ഉന്നമനത്തിനായി അക്ഷീണം പ്രയത്നിച്ച വ്യക്തിത്വമായിരുന്നു ഫാദർ ലൂയിസ് എടക്കളത്തൂർ. ഫാദർ ലൂയിസ് എടക്കളത്തൂർ മെമ്മോറിയൽ ചിൽഡ്രൻസ് പാർക്ക് എടക്കളത്തൂരച്ഛന്റെ ചരമവാർഷിക ദിനത്തിൽ കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. സീസോ, സ്ലൈഡ്, ക്ലൈംബർ, ബാസ്കറ്റ്ബോൾ, പെനാൽറ്റി ഷോട്ട്, സ്വിംഗ്, മെറിഗോ റൗണ്ട് തുടങ്ങിയ കളി ഉപകരണങ്ങൾ സജ്ജമാക്കിയ ചിൽഡ്രൻസ് പാർക്ക് ഫാദർ പോൾ കാട്ടൂക്കാരൻ ഉദ്ഘാടനം ചെയ്തു. ഇടവക വികാരിയും സ്കൂൾ മാനേജറുമായ ഫാദർ ലിറിൽ തളിയപ്പറമ്പിൽ അധ്യക്ഷനായി. പഠനത്തിനൊപ്പം തന്നെ കുട്ടികളുടെ കായികാഭിരുചികൾ കണ്ടെത്തുന്നതിനാണ് പാർക്ക് ഒരുക്കിയതെന്ന് ഫാദർ ലിറിൽ തളിയപ്പറമ്പിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട ലൂയിസ് അച്ഛൻ ആളൂർ ഇടവകയ്ക്കും പ്രത്യേകിച്ച് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ സമഗ്ര വളർച്ചയ്ക്കും വേണ്ടി ചെയ്ത എല്ലാ സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും എല്ലാ സഹായ സഹകരണങ്ങൾക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ കുട്ടികളുടെ ഒരു സമഗ്ര വളർച്ചയ്ക്ക് വേണ്ടി വിദ്യാഭ്യാസത്തോടൊപ്പം പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്ന കാര്യങ്ങളോടൊപ്പം തന്നെ കുട്ടികളുടെ മറ്റു തരത്തിലുള്ള വികസനങ്ങളും സന്തോഷവും വിനോദവും ഇതിനോട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് കുട്ടികളുടെ ഒരു സമഗ്ര വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചിൽഡ്രൻസ് പാർക്ക് ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുക. ഫാദർ ലൂയിസ് എടക്കളത്തൂരിന്റെ സ്മരണ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനൊപ്പം എടക്കളത്തൂരച്ഛന്റെ സേവനങ്ങളെ മനസ്സുകളിൽ ഊട്ടിയുറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പാർക്ക് സജ്ജമാക്കിയതെന്നും വികാരി കൂട്ടിച്ചേർത്തു. കൈക്കാരന്മാരായ ജോയ് അറങ്ങാശ്ശേരി, ജോബി പാലയൂർ, ലിജോ കുണ്ടുകുളം, മദർ സുപ്പീരിയർ സിസ്റ്റർ ജിൻസി മരിയ, പ്രധാനാധ്യാപിക TL റീന, സ്കൂൾ കമ്മിറ്റി കൺവീനർ ജോസൻ കാക്കശ്ശേരി തുടങ്ങിയവർ സംബന്ധിച്ചു. CCTV ന്യൂസ്, കേച്ചേരി.